വെൽക്കം ബാക്ക് ടു കിച്ചൺ ടേൽസ്. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ഗ്രീൻ പീസ് ആൻഡ് എഗ് മസാലയുടെ റെസിപ്പിയാണ്. എഗ്സ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡിഷാണിത്. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് വേണം യൂസ് ചെയ്യാനായിട്ട്. ഞാനിന്ന് ഫ്രോസൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബട്ട് ഫ്രഷ് അവൈലബിൾ ആണെങ്കിൽ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് തന്നെ യൂസ് ചെയ്യുക. ഗ്രീൻ പീസ് സോൾട്ട് ആൻഡ് ടർമറിക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് ഇതുപോലെ വെക്കുക. ഞാൻ 4 പേരുടെ ക്വാണ്ടിറ്റിയാണ് പറയാൻ പോകുന്നത്. അതിന് 2 കപ്സ് ഗ്രീൻ പീസാണ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെക്കുക. ആൻഡ് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. Then add 2 cups finely chopped onions. എപ്പോഴും ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് അനിയൻസ് വേണം ആഡ് ചെയ്യാനായിട്ട്. ആൻഡ് അനിയൻസ് നന്നായിട്ട് ബ്രൗൺ ആവുന്നവരെ സോട്ടേ ചെയ്യാം. ഇനി 1 ടേബിൾ സ്പൂൺ ഫൈൻലി മിൻസ്ഡ് ജിഞ്ചർ. ഈ ഒരു ഡിഷിന് എപ്പോഴും നന്നായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് വേണം ജിഞ്ചറും ഗാർലിക്കൊക്കെ ആഡ് ചെയ്യാനായിട്ട്. ആൻഡ് 2 ടേബിൾ സ്പൂൺ ഗാർലിക് മിൻസ്ഡ്. ഗ്രീൻ ചില്ലി ഒരു 4 എണ്ണം. അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ആൻഡ് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഇനി ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി സോട്ട് ആയി കഴിയുമ്പോൾ ഒരു 1/4 കപ്പ് ചോപ്പ് ടൊമാറ്റോ ആഡ് ചെയ്യുക. ആൻഡ് നന്നായിട്ട് സോട്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ മസാലയാണ് റെഡിയാക്കാൻ പോകുന്നത്. മസാലയ്ക്കായിട്ട് ഒരു 3 മീഡിയം സൈസ് സിനമൺ, 6 cloves, 4 to 5 cardamom, and 1 tablespoon fennel seed, 1 tablespoon Kashmiri chilli powder, half teaspoon spicy chilli powder, and 1 tablespoon coriander powder, and half teaspoon turmeric powder. സോ ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മസാല അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് മസാല വേണമെങ്കിലും ഈ ഒരു ഡിഷിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് ആദ്യം തന്നെ ഒന്ന് പൗഡർ ചെയ്തെടുക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കിയിട്ട് വേണം മസാല പൊടിക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ടുണ്ട്. ബട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാലയാണെങ്കിൽ പൗഡർ ചെയ്താലും ഒന്ന് സീവ് ചെയ്തിട്ട് വേണം എപ്പോഴും യൂസ് ചെയ്യാനായിട്ട്. മസാല ആഡ് ചെയ്യുന്നേക്കാളും മുമ്പ് ഇനി ഒരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. ടൊമാറ്റോ ഒന്ന് ഒരു 1.5 കപ്പ് ചോപ്പ് ചെയ്ത് ടൊമാറ്റോ ഒന്ന് സോട്ടേ ചെയ്യാം. ഇതൊന്ന് മഷി ആവുമ്പോൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ നേരത്തെ സോട്ടേ ചെയ്ത അനിയൻസിലോട്ട് ആഡ് ചെയ്യാനായിട്ട്. സോട്ടേ ചെയ്ത ടൊമാറ്റോ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് അനിയൻസിലോട്ട് ആഡ് ചെയ്യാം. എഗെയിൻ ഒരു 5 more minutes നന്നായിട്ട് സോട്ടേ ചെയ്യാം. ഇതുപോലെ ഓയിലൊന്ന് സെപ്പറേറ്റഡ് ആകുമ്പോൾ നമ്മൾ നേരത്തെ പൗഡർ ചെയ്ത് മസാല ആഡ് ചെയ്യാം. ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സോട്ടേ ചെയ്യാം. ഒരു 1/4 കപ്പ് ചോപ്ഡ് കൊറിയാണ്ടർ ലീവ്സും കൂടി ആഡ് ചെയ്യാം. എഗെയിൻ നന്നായിട്ട് സോട്ടേ ചെയ്യുക. മസാല ആഡ് ചെയ്ത് ഓയിലൊന്ന് സെപ്പറേറ്റഡ് ആകുമ്പോൾ സോൾട്ട് ആഡ് ചെയ്യുക. ഞാനൊരു 1/2 ടീസ്പൂൺ സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച് ഗ്രീൻ പീസ് ആഡ് ചെയ്യുക. എഗെയിൻ ഗ്രീൻ പീസും ഈ മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേണം കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാനായിട്ട്. ഗ്രീൻ പീസും മസാലയും നന്നായിട്ട് കോട്ടായി കഴിയുമ്പോൾ ഇതുപോലെ ഒരു 2 ടൊമാറ്റോ ഇതുപോലെ വലിയ ചങ്ക്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റ് ലുക്കിന് വേണ്ടി ആഡ് ചെയ്യാം. ടൊമാറ്റോസ് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. ഇനി ഒരു 2 കപ്പ് തിക്ക് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാം.
ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഒരു 5 more minutes ഒന്ന് കുക്ക് ചെയ്യാം. നിങ്ങൾക്കിനി കുറച്ചുകൂടി ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് വേണമെങ്കിൽ ഒരു 2-3 നട്ട്സും ഒരു 3 കിസ്മിസും കൂടി ഗ്രൈൻഡ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് മധുരവും കുറച്ച് റിച്ച് ആയിട്ടുള്ള ടേസ്റ്റും ഇഷ്ടമാണ്. അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ നട്ട്സും കിസ്മിസും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ബട്ട് അത് ഓപ്ഷണലാണ്. ഇനി എഗ്സും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈ ടൊമാറ്റോ ഒക്കെ ഇതുപോലെ 4 വലിയ ചങ്ക്സ് ആയിട്ട് ഇടുന്നതാണ് എപ്പോഴും ഒരു റെസ്റ്റോറൻറ്റ് ലുക്ക് വരാനായിട്ട് നല്ലത്. ഫൈനലി ചോപ്ഡ് കൊറിയാണ്ടർ ലീവ്സും കുറച്ച് സ്ലിറ്റഡ് ഗ്രീൻ ചില്ലിയൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ആൻഡ് കുറച്ച് അണിയൻസ്. നമ്മുടെ ഗ്രീൻ പീസ് മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.